ഈ ഫെഡറേഷൻ ഒട്ടനവധി പദ്ധതികൾ നബാർഡിൻ്റെ തന്നെ പല സ്കീമുകൾ നടപ്പിലാക്കി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നബാർഡിൻ്റെ ധനസഹായത്തോടു കൂടി നമ്മൾ ആരംഭിച്ച ട്രാവൻകൂർ അഗ്രി ലൈഫ് സ്റ്റോക്ക് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. കർഷകൻ്റെ ഒരു ഉൽപ്പാദന കമ്പനിയാണിത്. കർഷകർക്ക് നേട്ടം ഉണ്ടാകുന്ന, കർഷകർക്ക് ലാഭം ഉണ്ടാകുന്ന പദ്ധതികളുമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നബാർഡ് ഈ ധനസഹായം നമുക്ക് തരുന്നത്. അതനുസരിച്ച് ഞങ്ങൾ ഡയറക്റ്റ് ബോർഡ് കൂടുകയും ഏറ്റവും പാവപ്പെട്ട കർഷകർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ആദായകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിൽ എന്ന നിലയ്ക്കാണ് നമ്മൾ ആട് വളർത്തൽ സ്കീം നടപ്പിലാക്കുന്നത്. ഞങ്ങളുടെ ഈ കമ്പനിയിൽ ഇപ്പോൾ ഏകദേശം 500ഓളം കർഷകർ ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഈ അംഗങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പനി പ്രവർത്തിപ്പിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത് ആട് വളർത്താൻ താല്പര്യമുള്ള കർഷകർക്ക് ആദ്യം അവർക്ക് ട്രെയിനിങ് കൊടുക്കും. ട്രെയിനിങ് അവർക്ക് 3 ദിവസത്തെ ട്രെയിനിങ് എങ്ങനെ ആട് വളർത്തണം എന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ ആട് വളർത്തേണ്ട രീതിയെക്കുറിച്ചൊക്കെ അവർ പഠിപ്പിക്കുകയും അതിൽ നിന്ന് താല്പര്യമുള്ള കർഷകരെ സെലക്ട് ചെയ്ത് അവർക്കൊരു ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കും. ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പരസ്പര സഹകരണമായി നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് കാനറ ബാങ്ക്, നമുക്ക് ബാലരാമപുരം കാനറ ബാങ്ക് ശാഖയിൽ നിന്നാണ് നമ്മൾ ലോൺ ഇറക്റ്റ് ചെയ്യുന്നത്. അവരത് ഒരു ഗ്രൂപ്പിന് 2 ലക്ഷം രൂപ ലോൺ ഉണ്ടാക്കിയിട്ട് ഓരോ വീട്ടിലും 5 ആടും ഒരു കൂടും കൊടുക്കുന്നൊരു പദ്ധതിയാണ്. കൂട് നമ്മുടെ ഇതേ മോഡലിൽ ഇതിൽ ചെറിയ ഹൈടെക് കൂടാണ്. വീട്ടമ്മയ്ക്ക് പെട്ടെന്ന് അവർക്ക് ശുചീകരിക്കാനും പ്രവർത്തിക്കാനുള്ള ഹൈടെക് ഒരു കൂടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കൂടും ആടും പദ്ധതി നമ്മളിങ്ങനെ വിജയകരമായി നടപ്പിലാക്കി വരുന്നു. ഏകദേശം ഇപ്പോൾ തന്നെ ഒരു 200ഓളം കുടുംബങ്ങൾക്ക് നമ്മൾ ആടും കൂടും കൊടുത്തു കഴിഞ്ഞു. അവരൊക്കെ നല്ല സംതൃപ്തരാണ്. അവർ ഈ കൂട്ടായ്മയോട് പ്രവർത്തിച്ചു വരികയാണ്. ഇതാ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ആട് വളർത്തൽ കർഷകരെ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ്. ചൂഷണമെന്ന് പറയുമ്പോൾ ഈ ആട് എന്ന് പറയുന്നത് ഒരു ഏത്യമാണ്. എപ്പോൾ വേണമെങ്കിലും ആട് നമുക്ക് വിൽക്കണമെന്നൊരു വീട്ടമ്മയ്ക്ക് അത്യാവശ്യം വീട്ടിലെ കുട്ടികൾക്ക് പുസ്തകം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം മെഡിസിനോ എന്തെങ്കിലും വാങ്ങാനോ പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ അവർക്ക് ഈ ആട് വിൽക്കാൻ കഴിയും. ഈ ആട് വിൽക്കാൻ അവർ പോകുമ്പോൾ സാധാരണ ഈ ആട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അവർ വന്ന് ഒരു 10,000 രൂപയുടെ ആട് അവർ വന്ന് നോക്കിയിട്ട് ഒരു 8,000 രൂപയൊക്കെ വെച്ചിട്ട് അങ്ങ് പോകും. 2-3 പേര് വന്ന് 8,000 രൂപയ്ക്ക് നമ്മൾ പാവപ്പെട്ട കർഷകൻ വിചാരിക്കുന്നത് 8,000 രൂപ വിലയുള്ളൂ. അതുകൊണ്ട് ആ കർഷകൻ അങ്ങ് പിടിച്ച് കൊടുക്കുമ്പോൾ അവൻ അവിടെ നഷ്ടപ്പെടുന്നത് 2,000-3,000 രൂപയാണ്. 10,000 രൂപയ്ക്ക് വിലയുള്ള ആടാണ്. അപ്പോൾ ആ ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും കർഷകനെ സംരക്ഷിക്കുക എന്നതാണ് ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ഞങ്ങളൊരു വില നിശ്ചയിക്കും, തൂക്കത്തിനുള്ള വില നിശ്ചയിക്കും. ഓരോ ദിവസം വില നിശ്ചയിച്ച് ആ വിലയ്ക്ക് കർഷകനിൽ നിന്ന് നമ്മൾ ആടെടുക്കുന്നു. ഈ കർഷകന് തിരിച്ച് ആട് കൊടുക്കുന്നതും ആ വിലയ്ക്കാണ്. ഇതിൽ വരുന്ന ലാഭം നബാർഡിൻ്റെ സ്കീം അനുസരിച്ച് നമ്മൾ ഈ കർഷകനെ തിരിച്ചു നൽകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഒരു പ്രോസസ്സാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഫാം ഫെഡ് എന്ന് പറയുന്ന സംഘടന നബാർഡിൽ രജിസ്റ്റർ ചെയ്ത ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ കൃഷി രംഗത്ത്, അതായത് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നു. പല കുടുംബങ്ങളും നമ്മുടെ ക്ലബ്ബുകൾ വഴി ജൈവ കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വരുന്നു. അതിനുശേഷം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങൾ നേരത്തെ കണ്ട ഈ തെങ്ങ് തൈ ഉൽപ്പാദനം. ഇപ്പോൾ ഉയർന്ന തെങ്ങുകളിലെ ഇപ്പോൾ തെങ്ങ് കയറാൻ ആൾക്കാരെ കിട്ടാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് മലേഷ്യൻ ഡോർഫ് നല്ല ഹൈബ്രിഡ് ഐറ്റം നട്ട്സ് കൊണ്ടുവന്നു അതിനെ തെങ്ങ് തൈ ഉൽപ്പാദിപ്പിച്ച് കർഷകന് കൊടുക്കുന്ന ഒരു പദ്ധതി കൂടെ നമുക്ക് നഴ്സറി നമ്മൾ നടത്തി വരുന്നു. 2 വർഷം കൊണ്ട് വിജയകരമായി നടത്തി വരുന്നതാണ് ഫാം ഫെഡിൻ്റെ തെങ്ങ് തൈ നഴ്സറി.